ദൈവത്തിൻ്റെ അതിപരിശുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി ദൈവമക്കളോടൊന്ന് ചാരാധിപ്പാനും ദൈവമക്കൾക്ക് മുൻപേ സാക്ഷിയായി നിൽപ്പാനും ദൈവം തന്ന വലിയ കൃപയ്ക്കായി ഞാൻ ദൈവത്തെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വളരെ വളരെ വളരെയധികം സന്തോഷത്തോടെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഒരു മറുപടി എന്നോണം, മറുപടിയായി ദൈവം എന്നെ ഇവിടെ കൊണ്ടുവന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ 2015 മാർച്ചിലാണ് സഭ ഒന്നടങ്കം എന്നെ പ്രാർത്ഥിച്ച് എൻ്റെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് എന്നെ വിദേശത്തേക്ക് പറഞ്ഞയക്കുന്നത്. ദൈവമക്കളുടെ പ്രാർത്ഥന പ്രകാരം, ദൈവത്തിൻ്റെ കൃപ പ്രകാരം ട്രെയിനിങ്ങിലുടനീളം ദൈവം കൂടെയിരുന്നു. ദൈവം കരുതി, ആപത്തുകൾ അനർത്ഥങ്ങൾ സംഭവിക്കാമായിരുന്നിട്ടും ദൈവം അതിൽ നിന്നല്ല എന്നെ വെടിവെച്ചു. ദൈവം കരുതിയതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കരുതുന്ന ദൈവത്തെ രുചിച്ചെറിവാൻ ദൈവം ഇടയാക്കിയതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ബാംഗ്ലൂരിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വിശ്വാസത്തിൽ വരുന്ന മുന്നേ ഞങ്ങൾ ഈ ഞായറാഴ്ച ദിവസം 7 ദിവസങ്ങളിലെ അപ്പച്ചൻ ഞങ്ങളെല്ലാവരെയും കൊണ്ടിട്ട് ഈ ബാംഗ്ലൂർ എയർപോർട്ടിൽ പോയിരുന്നു. അവിടെ ഗ്യാലറി ഉണ്ട്. ഗ്യാലറിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്ലെയിൻ ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും കാണുമായിരുന്നു. അപ്പോൾ അന്ന് തുടങ്ങിയൊരു ആഗ്രഹമാണ് മനസ്സിൽ. എനിക്കന്ന് 3-4 വയസ്സോ മറ്റോ കാണുമോ, അങ്ങനെ അന്ന് തുടങ്ങിയൊരു ആഗ്രഹമായിരുന്നു എനിക്ക് പൈലറ്റ് ആവണമെന്നുള്ളത്. അന്ന് ഞങ്ങൾ വിശ്വാസത്തിലോട്ടൊന്നും വന്നിട്ടില്ല. എൻ്റെ 10th ഉം 12th ഉം ബോർഡ് എക്സാം കഴിഞ്ഞതോടുകൂടി ഞാൻ എൻ്റെ ആഗ്രഹം എനിക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. കാരണം എനിക്ക് 70% താഴെയാണ് എനിക്ക് ബോർഡ് എക്സാമിന് എനിക്ക് മാർക്ക് വന്നത്. കാരണം 80% താഴെയുള്ളവരൊന്നും താഴെയുള്ളവർക്കൊന്നും സ്വപ്നം കാണാനായിട്ട് പറ്റത്തില്ല. കാരണം എൻട്രൻസ് ഉണ്ട്, അവരുടെ ഇവാലുവേഷനിലൊക്കെ ഇവർ ഇത് കാൽക്കുലേറ്റീവ് ആയിരുന്നു. അപ്പോൾ ഞാൻ അത് 12th ബോർഡ് എക്സാം കഴിഞ്ഞതോടു കൂടിയിട്ട് ഞാൻ ഈ സ്വപ്നം ശരിക്കും പറഞ്ഞാൽ ഉപേക്ഷിച്ച് കഴിഞ്ഞു. 12th ബോർഡ് എക്സാമിന് മുൻപായിട്ട് ഞങ്ങൾ നടന്ന ഫെയർവെല്ലിൽ ഞങ്ങളുടെ അംബിഷൻസ് ഞങ്ങൾക്ക് പറയണമായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് പൈലറ്റ് ആവണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പ്രിൻസിപ്പൽ, എൻ്റെ ടീച്ചേഴ്സ്, എൻ്റെ കൂടെ പഠിക്കുന്ന സ്റ്റുഡൻസ് എല്ലാവരും ചിരിച്ചു. കാരണം എനിക്ക് ഞാൻ ആ ബാച്ചിലെ ഏറ്റവും മോശപ്പെട്ട സ്റ്റുഡൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ വർഷം എനിക്ക് സ്റ്റെപ്പ് ബാക്ക് ചെയ്യേണ്ടി വന്നു. ആ വർഷം ഞാൻ ബോർഡ് എക്സാം എഴുതുകയാണെങ്കിൽ അവരെ 100% പാസ് പെർസെൻറ്റേജ് പോകുമെന്ന് പേടിച്ച് അവരെന്നെ സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് ഞാൻ അടുത്ത ബാച്ചിലാണ് ഞാൻ പിന്നെയും ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ എക്സാം എഴുതിയത്. അപ്പോൾ ഞാൻ അതുമൂലം ഞാൻ എൻ്റെ ആഗ്രഹം ഞാൻ ഉപേക്ഷിച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാലും അപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ദൈവം ഇങ്ങനെ ഒരു ആഗ്രഹം, ദൈവം ഇങ്ങനെ നടത്താൻ അല്ലെങ്കിൽ എന്തിനാണ് എനിക്കിങ്ങനെ ഒരു ആഗ്രഹം തന്നെന്നുള്ള ഒരു ചോദ്യം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്തുള്ളൊരു രാജീവ് ഗാന്ധി ഏവിയേഷൻ കോളേജ് എന്ന് പറഞ്ഞ ഒരു കോളേജിൻ്റെ ഒരു അഡ്വർടൈസ്മെൻ്റ് പേപ്പറിൽ കാണുവാനും ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു. ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ എനിക്കിങ്ങനെ 70% താഴെയാണ് മാർക്ക്, ഇങ്ങനെ ഞാൻ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും യൂസ്ഫുൾ ആണോ? കാരണം അവരുടെ ഒരു എൻട്രൻസ് എഴുതാനായിട്ട് തരാം 2000 rupees നമ്മൾ കൊടുത്തിട്ട് വേണം എൻട്രൻസ് ചെയ്താനായിട്ട്. അപ്പോൾ പോയിട്ട് ഉപകാരമില്ലെങ്കിൽ അപ്പച്ചൻ്റെ 2000 കൂടി ഇനി കൂടുതൽ കളയണ്ടല്ലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് അവർ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഒരു ഒരു സ്ത്രീ ആയിരുന്നു ഫോൺ എടുത്തിരുന്നത്. പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, നീ സാധാരണ കഴുതിയിൽ ചാൻസ് ഇല്ലാത്തതാണ് എന്നാലും നീ എൻട്രൻസ് എഴുതി വന്ന് നോക്ക്, കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നോക്കാമെന്ന് പറഞ്ഞു. ദൈവം സഹായിച്ച് എൻട്രൻസ് ചെയ്തിട്ട് എനിക്ക് അതിൽ സീറ്റ് എന്നെ സെലക്ട് ചെയ്യാൻ, എനിക്ക് 43rd റാങ്ക് അങ്ങോട്ട് വന്നത്. എന്നെ സെലക്ട് ചെയ്യാൻ, അവർ ഇൻ്റർവ്യൂവിനെ സെലക്ട് ചെയ്യാനായിട്ട് വിളിച്ചു. അവർ പറഞ്ഞു 15 out of 50 or 55 സെലക്റ്റഡ് സ്റ്റുഡൻസിൽ നിന്ന് 15 പേരെയാണ് സെലക്ട് ചെയ്യുക. അതിൽ ലാസ്റ്റ് 5 വെയിറ്റിംഗ് ലിസ്റ്റിലും ആദ്യത്തെ 10 സ്റ്റുഡൻസിനെ സീറ്റും അലോട്ട്ഡ്, അങ്ങനെയായിരുന്നു. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂ കൂടി കഴിഞ്ഞ് വന്നപ്പോൾ റാങ്ക് വന്നത് 12th വന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഈ വർഷം എന്തായാലും സാധ്യതയില്ല, കാരണം നീ വെയിറ്റിംഗ് ലിസ്റ്റിൽ വന്ന ആദ്യത്തെ 10 മിടുക്കന്മാരാണ്, അവരെ ഞങ്ങൾക്ക് പുറത്താക്കാനായിട്ട് പറ്റില്ല. അവർ മെഡിക്കൽ ടെസ്റ്റ് എല്ലാം ഫൈനാണ്, അതുകൊണ്ട് പുറത്താക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നീ ഈ വർഷം വെയിറ്റിംഗ് ലിസ്റ്റിലാണ്, അടുത്ത വർഷം ഒന്നുകൂടി എൻട്രൻസ് ചെയ്ത് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ഒത്തിരി സങ്കടപ്പെട്ടു. കാരണം ഞാൻ ഒത്തിരി ആശിച്ചു, ആശ എൻ്റെ നഷ്ടപ്പെട്ടതായിരുന്നു. വീണ്ടും അവർ പ്രത്യക്ഷ കടന്നു വന്നപ്പോൾ ആണ് ഞാൻ പോയത്. അപ്പോൾ വീണ്ടും ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ എന്തെന്നെ കളിപ്പിക്കുകയാണോ ഞാൻ, ഇതെല്ലാം ഞാൻ ഈ ആഗ്രഹമല്ല ഉപേക്ഷിച്ചതല്ലേ, വീണ്ടും എന്തിനാ ഇങ്ങനൊരു വിത്ത് ദൈവനിലേക്ക് തന്നത് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരുന്നു. ഈ സമയത്ത് ഞാൻ അപ്പച്ചൻ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ ഒരു വർക്കിന് വേണ്ടിയിട്ട് കൊച്ചി എയർപോർട്ടിൻ്റെ അരികത്തുള്ള ഒരു ഓഡിറ്റോറിയം ഉണ്ട്, സിയാൽ ഓഡിറ്റോറിയം എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ എയർപോർട്ടിൻ്റെ ബോർഡർ കഴിഞ്ഞിട്ട് ഒരു ചെറിയ റോഡ്, അത് കഴിഞ്ഞിട്ടാണ് ഈ ഓഡിറ്റോറിയം. അപ്പോൾ ഞാനവിടെ വർക്കിന് ഒരു ദിവസം പോയപ്പോൾ ഞാനിങ്ങനെ വർക്കെല്ലാം കഴിഞ്ഞ് ഒരു കുറച്ച് സമയം ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് എയർപോർട്ടിൻ്റെ സൈഡിൽ പോയി നിന്നൊന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ റോഡിൻ്റെ സൈഡിൽ ഞാൻ അവിടെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ റൺവേയുടെ കൊച്ചി എയർപോർട്ട് റൺവേയുടെ നേരെ ഞാൻ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ പോകുന്ന എൻ്റെ പുറകിലൊരു റെയിൽപാളും ഉണ്ടായിരുന്നു. പോകുന്നവർ വിചാരിച്ചു ഞാൻ ആത്മഹത്യയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ വന്നതാണെന്ന് വിചാരിച്ച് കുറേ പേര് വന്ന് ചോദിച്ചു, എന്താ നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, എന്താ? കാരണം അവിടെ മുൻപ് ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ എനിക്ക് പൈലറ്റ് ആവണമെന്ന്
ആഗ്രഹം. അപ്പോൾ ഞാൻ പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യുന്ന ലാൻഡ് ചെയ്യുന്നു കാണാൻ വേണ്ടി വന്ന് നിന്നതാന്ന് പറഞ്ഞപ്പോൾ അവർ വിട്ടു. അങ്ങനെ ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചു, കർത്താവ് നീ ഈ ആകാശം എനിക്ക് ദൈവം എനിക്കായി തരണമെന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ ഈ അത് കഴിഞ്ഞിട്ടായിരുന്നു ഈ ഇതിൻ്റെ റിസൾട്ട് വന്നത്, ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നത്. അപ്പോൾ ഞാൻ ആകെ നിരാശനായി. ഞാൻ മൊത്തത്തിൽ ആ ഞാൻ ഡള്ളായിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. മയാമിയിലൊരു കോളേജിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കോൾ ലെറ്റർ വന്നു. അവർ പറഞ്ഞു നിങ്ങളുടെ I-20 ശരിയായിട്ടുണ്ട്, നിനക്ക് മാർച്ച് മാസത്തിൽ നിനക്ക് വരാനുണ്ട്, ഇത് ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കോൾ ലെറ്ററുമായിട്ട് ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് പോയി സംസാരിച്ചു. അപ്പച്ച എങ്ങനെയാണ് കാര്യങ്ങൾ, പൈസ ഒത്തിരി ചിലവുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു നീ പോക്കോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒത്തിരി പൈസ വേണം, നമ്മൾ ഇത് കഴിഞ്ഞാലും ട്രെയിനിങ് കഴിഞ്ഞാലും ജോലി ഉറപ്പൊന്നുമില്ല, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു. അപ്പോഴും അപ്പച്ചനൊന്ന് ആലോചിച്ചിട്ട് അപ്പച്ചൻ പറഞ്ഞു കുഴപ്പമില്ല, നീ പൊക്കോ, നീ ധൈര്യമായിട്ട് പൊക്കോ, പൈസയുടെ കാര്യം നോക്കണ്ട, കാരണം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, നീ എന്തായാലും പൊക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് മുമ്പ് പാസ്റ്റ് പറഞ്ഞ പോലെ അപ്പച്ചന് പേടിയില്ലെങ്കിൽ പിന്നെ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാൻ പാസ്റ്റോടും കൂടി വന്ന് ആലോചിച്ചിരുന്നു. അപ്പോൾ പാസ്റ്റ് പറഞ്ഞു കുഴപ്പമില്ല, നീ വിസെൻട്രൂവിന് ചെല്ല്, വിസെൻട്രൂ ശരിയാണെങ്കിൽ ഇത് ദൈവഹിതമാണെന്ന് നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ആ പൈലറ്റിൻ്റെ ട്രെയിനിങ്ങിന് പോയില്ലെങ്കിൽ അപ്പച്ചൻ്റെ ബിസിനസ് നോക്കി നടത്താം, അങ്ങനെ ഒരു പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ അത് 2015 ആദ്യത്തെ ഞായറാഴ്ചയിൽ കേബ്രഹാം ഇവിടെ വന്നിട്ട് ഒരു ദൂത് പറഞ്ഞിരുന്നു. അതായത് തത്തയ്ക്ക് ദൈവം കൊടുത്തിരിക്കുന്ന കൊക്ക് പ്രകാരം പഴമാണ് കഴിക്കേണ്ടത്. അപ്പോൾ തത്ത മരംകുത്തിയുടെ പോലെ മരത്തിൽ നിന്ന് പുഴുവിനെടുത്ത് തിന്നാനായിട്ട് ശ്രമിക്കരുത്. തത്തയ്ക്ക് ദൈവം കൊടുത്തിരിക്കുന്ന പഴം കഴിക്കാനാണ്. അതുപോലെ മരം കൊത്തി ആയാലും പഴം തിന്നാനല്ല ശ്രമിക്കേണ്ടത്, മരം കൊത്തി കൊത്തി ഹാർഡ് വർക്ക് ചെയ്തിട്ട് പുഴുവിന് തിന്നാനാണ് സംഭവം. അപ്പോൾ ഞാനും വിചാരിച്ചു ദൈവം ഇതിലേതാണ്, പൈലറ്റ് ട്രെയിനിങ് ആണോ അതോ അപ്പച്ചൻ്റെ കൂടെയാണ്, എനിക്കാകെ കൺഫ്യൂഷനാണ്. അപ്പോഴാണ് ഞാൻ പാസ്റ്റർ അടുത്ത് വന്ന് ചോദിച്ചത്. പാസ്റ്റർ പറഞ്ഞു ഇല്ല, നമുക്ക് വിസ ഇൻ്റർവ്യൂ നോക്കാം, കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, US എംബസിയുടെ വിസ ഇൻ്റർവ്യൂ കിട്ടാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് ദൈവഹിതമാണെന്ന് നമുക്ക് തീരുമാനിക്കാം. അങ്ങനെ ഞാൻ കടന്നുപോയി, ദൈവം സഹായിച്ച ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ തന്നെ എനിക്ക് വിസ കിട്ടി. ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് ഇവിടെ വരുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ തന്നെ അങ്ങനെയാണ് ഞാൻ ഇവിടുന്ന് കടന്നു പോകുന്നത്. അപ്പോൾ കടന്നു പോകുമ്പോൾ എനിക്ക് ഒരുപാട് പേടിയുണ്ടായിരുന്നു, കാരണം അറിയാത്ത നാട്, അറിയാത്ത ഭാഷ, പുതിയ ആളുകൾ, പുതിയ മൊത്തത്തിൽ പുതിയൊരു അറ്റ്മോസ്ഫിയർ. പക്ഷേ ദൈവം എന്നെ സ്വന്തം മകനെ പോലെ കരുതുന്ന ഒരു ഫാമിലി, അവിടെ ഒരിക്കലും ഒരു മലയാളി ഫാമിലി തന്നെ ഞാൻ മലയാളികളെ കാണാൻ കിട്ടുമെന്ന് വിചാരിച്ചില്ല. എന്നാലും ഞാൻ പോയിരുന്നതൊക്കെ ഒരു IPC ഒരു മലയാളി ചർച്ചിലായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ എത്തുവാനും പിന്നെ ട്രെയിനിങ്ങിലുടനീളം ദൈവത്തിൻ്റെ കരുതലും എല്ലാം ഒരുമിച്ചുണ്ടായിരുന്നു. അതിൽ എനിക്ക് എടുത്തു പറയത്തക്ക ഒരു സംഭവമായിരുന്നു ഇത്. ഞാൻ അവിടെ എത്തിയപ്പോഴും എനിക്ക് പേടിയായിരുന്നു, കാരണം എല്ലാവരും 85%, 90%, 95% മാർക്കോട് വന്നിരിക്കുക. ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റും ഞാൻ പുറത്തെടുത്തില്ല, കാരണം എനിക്ക് ആകെയുള്ളത് 65% ഉള്ളൂ. അപ്പോൾ ഞാനതൊന്നും പുറത്തെടുത്തില്ല, എന്തെങ്കിലും ആവശ്യത്തിന് വേഗം സ്കൂളിൽ കൊണ്ടുപോയിട്ട് അപ്പോൾ തന്നെ ബാഗിൽ തിരിച്ചു വയ്ക്കുക, അങ്ങനെയായിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ ഉറപ്പുണ്ടായിരുന്നില്ല ഞാൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് തിരിച്ചു വരാൻ പറ്റുമോ എന്ന്. ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു ദൈവമേ അപ്പച്ചൻ്റെ പൈസ പോയി കഴിഞ്ഞാൽ തിരിച്ച് ഞാനങ്ങനെ നാട്ടിലോട്ട് പോകും. അങ്ങനെ ഒരുപാട് കാരണം നമുക്ക് നല്ലത് പറഞ്ഞ ആളുകളെ കൊണ്ട് തന്നെ അത് മോശമെന്ന് പറയിപ്പിക്കുമ്പോൾ അത് ആ ഒരു വേദനയാണല്ലോ. അപ്പോൾ ഞാൻ ഒത്തിരി പ്രാർത്ഥനയിലായിരുന്നു, എന്നാൽ ദൈവം ട്രെയിനിങ്ങിലെല്ലാം ദൈവം കൂടെ ഇരുന്നു. അന്ന് പലരും ഞാൻ അഭിമുഖീകരിക്കപ്പെട്ട ഒരു വലിയൊരു ചോദ്യമായിരുന്നു, ഞാൻ എല്ലാം ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നതുകൊണ്ട് ഒത്തിരി സ്റ്റുഡൻസ് ആൻഡ് ഇൻസ്ട്രക്ടേഴ്സൊക്കെ വന്ന് ചോദിച്ചു നീ എന്തിനാണ് എല്ലാം ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നത്. അപ്പോൾ ആ ഒരു ദിവസം കൂടി നിനക്ക് സ്കൂളിലുണ്ടെങ്കിൽ നിൻ്റെ കോഴ്സ് കുറച്ചും കൂടി എളുപ്പത്തിൽ തീർക്കാമല്ലോ, അങ്ങനെ എന്തിനാണ് ചെയ്യുന്നത്. ദൈവം സഹായിച്ച് ബാക്കി ഞായറാഴ്ച കൂടിയും ഫ്ലൈ ചെയ്യുന്ന സ്റ്റുഡൻസിനെക്കാട്ടും മുൻപ് എൻ്റെ കോഴ്സ് തീരുവാനും ദൈവം ഇടയാക്കി. എന്നോട് അങ്ങനെ അതേ ചോദിച്ചിരുന്ന കൂട്ടുകാർ തന്നെ, ഇൻസ്ട്രക്ടേഴ്സ് തന്നെ, ഞാൻ പോരാൻ നേരത്ത് എൻ്റെ കാറ് ഞാൻ തിരിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ എനിക്ക് ഒരു 50 miles ഉണ്ട് എൻ്റെ ചർച്ചിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട്. അപ്പോൾ എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കാറ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അന്ന് ഞായറാഴ്ച പോവാതിരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാർ വന്നിട്ട് ചോദിച്ചു ജിനിഷ നീ ഇന്ന് ചർച്ചയിലോട്ട് പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കാറില്ല, എനിക്ക് ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അവരാണ് കാറ് എന്ന് നീ പൊക്കോ എന്ന് ഞങ്ങളുടെ കാർ എടുത്തു പോയിക്കോ എന്ന് പറയുവാനും ദൈവമിടയായി. അതുമാത്രമല്ല എനിക്ക് സോളോ കിട്ടി. സോളോ എന്ന് പറയുന്നത് നമ്മൾ ആദ്യമായിട്ട് ഇൻസ്ട്രക്ടർ ഇല്ലാതെ ഫ്ലൈ ചെയ്യുന്ന ഒരു ഇതന്നെയാണ് സോളോ എന്ന് പറയുന്നത്, ആ ഒരു റാങ്ക് പോലെയാണ്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് സോളോ കിട്ടിയപ്പോൾ സ്റ്റുഡൻസ് എല്ലാം എൻ്റെ ചർച്ചിൻ്റെ ബാക്കിൽ ചർച്ച് പോയെന്നാണ് എഴുതിയിരുന്നത്. അങ്ങനെ അവരുടെ മുന്നിൽ ഒരു നല്ലൊരു സാക്ഷിയായി നിൽപ്പാൻ ദൈവത്തിൻ്റെ മഹത്വപ്പെടുത്താൻ ദൈവം ഇടയാക്കി. ട്രെയിനിങ്ങിലുണ്ടായൊരു സംഭവമായിരുന്നു. ഞാനും വേറൊരു എൻ്റെ അത്ര എക്സ്പീരിയൻസ് ഇല്ല, അവന് ആദ്യത്തെ ലൈസൻസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എനിക്ക് 2 licenses ആ സമയത്ത് കിട്ടിയിരുന്നു. ഞങ്ങൾ ഫ്ലൈ ചെയ്യാൻ പോകുന്ന സമയത്ത് ഐസിംഗ് ഉള്ള ഒരു റൂട്ടിൽ കൂടെ ഞങ്ങൾക്ക് പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഈ ഐസ് എന്ന് പറയുന്നത് ഇച്ചിരി ഹാർഡാണ്. അതൊരു വിങ്ങിനെ ഡാമേജ് ചെയ്തപ്പോൾ വിങ്ങിലാണ് ഞങ്ങളുടെ ഫ്യൂൾ ടാങ്ക് ഇരിക്കുന്നത്, അതിന് ചോർച്ച സംഭവിച്ചു തുടങ്ങി.
ഞങ്ങളത് സൈഡിൽ കൂടെ ഇങ്ങനെ ഫ്യൂവൽ ഇങ്ങനെ ഒഴുകുന്നതായിട്ട് ഞങ്ങൾ കണ്ടു തുടങ്ങി. അപ്പോൾ ഞാൻ വേഗം അവനോട് പറഞ്ഞു, ഞാൻ ഐ ഹാവ് ദ കൺട്രോൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ എയർക്രാഫ്റ്റിൻ്റെ കൺട്രോൾ എടുത്തു. അവനോട് ഞാൻ പറഞ്ഞു നമ്മുടെ ഏവിയേഷൻ ചാർട്ടിൽ അടുത്തുള്ള എയർപോർട്ട് ഏതാണെന്ന് വേഗം നോക്കാനായിട്ട് പറഞ്ഞു. അവൻ വേഗം നോക്കിയിട്ട് പറഞ്ഞു, ഇനി ഒരു 45 മിനിറ്റ് കൂടി നമ്മൾ ഫ്ലൈ ചെയ്താലേ നമുക്ക് അവിടെ ആ എയർപോർട്ടിൽ എത്തിച്ചേരാനായിട്ട് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ നമുക്ക് എൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ച് ഒരു 15-20 മിനിറ്റോ കൂടുതൽ പ്ലെയിൻ ഫ്ലൈ ചെയ്യാൻ പറ്റില്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലെയിൻ താഴെ വീഴും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒത്തിരി പരിഭവിച്ചു. എന്നാലും ഞാൻ ദൈവം പറഞ്ഞു, നീ ഒന്നും കൂടി ശ്രദ്ധിച്ച് നോക്കി, വേറെ ഏതെങ്കിലും ചെറുതായിട്ട് എയർപോർട്ടോ അല്ലെങ്കിൽ പാഡി ഫീൽഡ്സോ എന്തെങ്കിലും ഫാം ലാൻഡോ അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പോയി ലാൻഡ് ചെയ്യാം, നിരപ്പായിട്ട് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പോയി ലാൻഡ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഒരു ക്ലോസ് ചെയ്ത ഒരു എയർപോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ക്ലോസ് ചെയ്ത എയർപോർട്ടിൽ ഞങ്ങൾക്ക് പോയി ലാൻഡ് ചെയ്യാൻ പറ്റില്ല. ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കണം, എൻ്റെ ലൈസൻസിന് മേലെ അവർ നോട്ടീസ് തരും, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ പറഞ്ഞു, എന്തായാലും മരിക്കുന്നതിനെക്കാട്ടും നല്ലതല്ലേ, ലൈസൻസ് പോകുന്നല്ലേ ഉള്ളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ എയർപോർട്ടിൽ പോയി ലാൻഡ് ചെയ്തു. അപ്പോൾ സാധാരണ ക്ലോസ് ചെയ്ത എയർപോർട്ടാണെങ്കിൽ നമ്മൾ എയർപോർട്ടിൽ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അവരൊരു റെഡ് ക്രോസ് ഇടും. ഞാൻ അതന്ന് കണ്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെന്താ ക്ലോസ് ചെയ്ത എയർപോർട്ടായിട്ടും റെഡ് ക്രോസ് ഇടാഞ്ഞതെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ടവറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ടവറില്ലാന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി അത് ക്ലോസ് ചെയ്ത എയർപോർട്ടായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്ത് ചെന്നിട്ട് എനിക്ക് വേഗം എയർപോർട്ട് മാനേജറുടെ അടുത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, കാരണം ഞാൻ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നതുകൊണ്ടാണ് എനിക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ 2 ദിവസം മുൻപ് എയർപോർട്ട് ഓപ്പൺ ചെയ്തു, അത് ഏവിയേഷൻ ചാർട്ട് 1 മാസം മുന്നേ ഉള്ളതാണ്, അത് അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഡൗട്ട് വന്നത്, ഞങ്ങൾ 2 ദിവസം മുൻപേ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദൈവത്തെ സ്തുതി പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അലോട്ട് ചെയ്യാത്ത എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ പൈസ കൊടുത്ത് റീഫ്യൂൽ ചെയ്യണം, കാരണം ഞങ്ങൾക്ക് റീഫ്യൂൽ ചെയ്യാതെ അവിടെ നിന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പൈസ കൊടുത്ത് റീഫ്യൂൽ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് റീഫ്യൂല് ചെയ്യണം, അങ്ങനെ ഫ്യൂൾ ടാങ്കിന് ചെറിയൊരു ചോർച്ചയുണ്ട്. അപ്പോൾ ഞാനത് ക്ലിയർ ചെയ്തിട്ട് അത് അവർ മെക്കാനിക്കിൽ പോയിട്ട് ക്ലിയർ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് റീഫ്യൂൽ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഒരു ഗ്യാലന് $6 something ആണ് ഒരു ഗ്യാലന്, 25 ഗ്യാലനോളം അടിക്കണം, പക്ഷേ ഈ പൈസ നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആ പൈസ പോയാലും കുഴപ്പമില്ല, വേറെ അനർത്ഥങ്ങളൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് ഞാൻ ദൈവത്തിന് സ്തുതി പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞു, ഞാൻ എയർപോർട്ട് തുറന്നിട്ട് നിൻ്റെ പ്ലെയിനാണ് ആദ്യം വരുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഫ്രീ ആയിട്ട് ഫ്യൂവൽ ചെയ്ത് തരാമെന്ന് ദൈവം പറഞ്ഞു. അങ്ങനെ ഇതൊരു വലിയൊരു ഇതായിരുന്നു. അങ്ങനെ ദൈവം ട്രെയിനിങ് വളരെ ഭംഗിയായ രീതിയിൽ തന്നെ ദൈവം ട്രെയിനിങ് തീർക്കാൻ ദൈവം സഹായിച്ചു. എത്രയോ സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് എയർക്രാഫ്റ്റ് ക്രാഷ് ചെയ്തു, അവർ ക്രാഷ് ലാൻഡ് ചെയ്തു, എല്ലാം സംഭവിച്ച സമയത്ത് എനിക്ക് ഒരു അനർത്ഥം ഒരു ആപത്തും എൻ്റെ ട്രെയിനിങ്ങിലുടനീളം വരാതെ ദൈവം കാത്തു പരിപാലിച്ചു. ഞാൻ പോരാൻ നേരത്തെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സഭയെ ദൈവം ഒരുക്കി, ഒരു ഫാമിലിയെ ദൈവം ഒരുക്കി, പാസ്റ്റർ ആ സഭയിൽ ഒന്ന് ശുശ്രൂഷിച്ചിട്ടുള്ളതാണ്. അവരെന്നോട് കാണിക്കുന്ന സ്നേഹവും വാത്സല്യവും എല്ലാം പാസ്റ്റർ കണ്ടതുമാണ്. ഒരു ദൈവത്തിൻ്റെ കരുതൽ അനുഭവിച്ചെറുവാൻ ദൈവം ഇടയാക്കിയതിനായി ഞാൻ ദൈവത്തോർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ അടുത്തറിയാവുന്ന ആളുകൾക്ക് കുറച്ചും കൂടി അറിയാം, ഒരു 10-12 വർഷം മുൻപ് ഞങ്ങളുടെ അവസ്ഥ എങ്ങനെയായിരുന്നു എന്ന്. ഞങ്ങൾ വിശ്വാസ അപ്പച്ചനും അമ്മച്ചും വിശ്വാസത്തിലോട്ട് കടന്നു വന്ന സമയത്ത് ആദ്യത്തെ ഒരു 2-3 വർഷം ഞങ്ങൾ ഒത്തിരി കഷ്ടതകളിലൂടെ കടന്നുപോയി. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്ന് സെറ്റിലായ സമയത്ത് ഒത്തിരി കഷ്ടതകളിലൂടെ ദൈവം ഞങ്ങളെ നടത്തി. എന്നാൽ ദൈവം അപ്പച്ചനും അമ്മച്ചും ആ കഷ്ടതകളെല്ലാം വിശ്വസ്തനായിരുന്നു. ഞാൻ അവരോർത്ത് സ്തുതിക്കുന്നു. ഞങ്ങൾ ഈ നിമിഷം ഇവിടെ നിന്ന് ഞങ്ങൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ആ കഷ്ടതകളെല്ലാം മറക്കുവാൻ തക്കവണ്ണമുള്ള നന്മകളാൽ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ ആ കഷ്ടതകളെ ഓർക്കാൻ കൂടി യോഗ്യരല്ലാതാക്കി ദൈവം. ഞങ്ങളുടെ പിതാവ് ആ കഷ്ടതകളെ ഓർക്കാൻ കൂടി യോഗ്യരല്ലാതാക്കി. അത്രമാത്രം നന്മകളാൽ ദൈവം അനുഗ്രഹിച്ചതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും ഞാനിങ്ങനെ സ്തുതിക്കുന്നത് എനിക്ക് കൂടുതൽ ദൈവം ഇങ്ങനെ ചെയ്തുകൊണ്ടാണ്. അതെ, ഒരു കാര്യം ശരിയാണ്. ദൈവം എൻ്റെ ഒരു ആഗ്രഹത്തിൽ ഒരു എൻ്റെ ഹൃദയത്തിൽ ഒരു ആഗ്രഹത്തെ മാനിച്ചതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പക്ഷേ അതുമാത്രമല്ല, ഞാൻ ഇതിലൊരു ഹൈ റിസ്ക്കും ഇൻവോൾവ്ഡ് ആണ്. കാരണം അപ്പച്ചൻ്റെ നിന്ന് ഒരു നല്ലൊരു ഒരു ഫിനാൻഷ്യൽ റിസ്ക് ആണ് ഇതിൽ ഇൻവോൾവ്ഡ് ആയിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനും കൂടി ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്. ദൈവം സഹായിച്ച് ഞാൻ എൻ്റെ ട്രെയിനിങ്ങിൻ്റെ സമയത്തും എൻ്റെ എക്സ്പെൻസിനെല്ലാം വേണ്ടി ദൈവം അപ്പച്ചന് വേണ്ട ഫിനാൻസും കാര്യങ്ങളെല്ലാം ദൈവം അവിടെ നിന്ന് ഒരുക്കി. ഞാൻ ലോൺ എടുത്തിട്ടാണ് പോയത്. എന്നാലും ദൈവം എല്ലാം ഇവിടെ ആയാലും വീട്ടിലായാലും ബുദ്ധിമുട്ടില്ലാതെ ദൈവം നടത്തി. ഒന്നിനും മുട്ടില്ലാതെ വേണം ദൈവം, ഞാൻ ഇവിടെ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ദൈവം എന്നെ അവിടെയും നടത്തി. അതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സാക്ഷ്യം മറ്റൊരു സാക്ഷ്യത്തെ ഉളവാക്കും എന്നാണല്ലോ, അല്ലെങ്കിൽ ഉളവാക്കണം എന്നാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ സമപ്രായക്കാരോട് ഞാൻ പറയുകയാണ്, ഇനി മുതിർന്നവരെ ഉപദേശിക്കാൻ ഞാൻ ആളല്ല, എന്നെങ്കിലും ഞാൻ സമപ്രായക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ മനസ്സിൽ ദൈവം എന്തെങ്കിലും ദർശനം തന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും അത് ദൈവം തന്ന ദർശനം തന്നെയാണ്. കാരണം എനിക്കുള്ള സംശയമായിരുന്നു ഇത് എൻ്റേതായ ദർശനമാണോ അത് ദൈവം തന്ന ദർശനമാണെന്ന്. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞ് ശരിയാണെങ്കിൽ പിശാചിന് ഒരിക്കലും ഒരു ദർശനം തരാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ദർശനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ദൈവം
തന്നത് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ച് മുന്നേറണം. നമ്മുടെ പാട്ടുകാരൻ എഴുതിയതുപോലെ നിന്നിത പാത്രരായി മയവൻ ദൈവം നമ്മളെ കൈവിടില്ല, എഴുന്നേറ്റ് നാം പണിതിയിടുക, തിരുക്കരങ്ങൾ നമ്മോടിരിക്കും. എൻ്റെ ജീവിതത്തിൽ അടുത്തു നിൽക്കുന്ന ഒരു വാക്യം കൂടിയാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ, നിൻ്റെ ദയ ആകാശത്തോളം, നിൻ്റെ വിശ്വസ്തത മേഘങ്ങളോളം എത്തുന്നുവെന്ന്. അവൻ്റെ ദയയും അവൻ്റെ വിശ്വസ്തതയും അതിൻ്റെ പരിപൂർണതയിൽ അനുഭവിപ്പാൻ ദൈവം എന്നെ സെലക്ട് ചെയ്തതിനായി ഞാൻ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പറഞ്ഞതുപോലെ ട്രെയിനിങ് കഴിഞ്ഞു എന്നുള്ളത് ശരിയാണ്, ഇനിയും ജോലിയിലേക്ക് ഒത്തിരി ദൂരം ഇനി കടക്കാനുണ്ട്. കാരണം ഫ്രഷേഴ്സിന് സാധാരണ എല്ലാ മേഖലകളും ഫ്രഷേഴ്സിന് സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരും, പക്ഷേ ഈ ഏവിയേഷൻ ഫീൽഡിൽ കുറച്ചും കൂടി നമുക്ക് കൂടുതൽ സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ ലൈസൻസ് കിട്ടി കടന്നു വരുന്ന ഒരു പൈലറ്റിന് ആരും 300 പാസഞ്ചേഴ്സ് ഉള്ള ഒരു പ്ലെയിൻ ആരും കയ്യിൽ കൊടുക്കത്തില്ല. ഇപ്പോൾ ഇൻകേസ് ഇപ്പോൾ എൻ്റെ അപ്പച്ചനാണെങ്കിൽ എൻ്റെ അപ്പച്ചൻ കൊടുക്കില്ല. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഫ്രഷേഴ്സിനെ സ്ട്രഗിൾ ചെയ്യേണ്ട ഒത്തിരി ഒരു ഫീൽഡാണ് ഏവിയേഷൻ എന്ന് പറയുന്നത്. എന്നാലും അതുപോലെ തന്നെ ഫിനാൻസിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്നാലും എനിക്ക് ആകുലതകളില്ല, ആശങ്കകളില്ല. ഒരു ശൂന്യതയിൽ നിന്നും ഒരു പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ദൈവം എൻ്റെ കൂടെയുണ്ടെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയമില്ല. എനിക്കിനി എൻ്റെ ജീവിതത്തിൽ ഇനി ദൈവം കംപ്ലീറ്റ് എൻ്റെ ജീവിതത്തിൽ ഉടനീളം ഇനി ദൈവം കഷ്ടതകൾ തന്നാലും എനിക്ക് സ്തുതിക്കുവാൻ ദൈവം ഒരു വലിയൊരു കാരണം തന്നെയാണ് എനിക്ക് നൽകി തന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ദൈവത്തെ എനിക്ക് ചെയ്തു തന്ന ഉപകാരത്തെ ഞാൻ എൻ്റെ ജീവിതാന്ത്യത്തോളം ഞാൻ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നതായിരിക്കും. പ്രാർത്ഥിച്ച എല്ലാ ദൈവമക്കൾക്കും നന്ദി. പാസ്റ്ററും ഫാമിലിയോടും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. എന്നെ ഇടയ്ക്ക് ഇവിടെയുള്ള ചില അങ്കിളുമാരും ആൻറ്റിമാരും പാസ്റ്റേഴ്സും എല്ലാവരും എനിക്ക് മെസ്സേജ് ചോദിക്കും, എങ്ങനെ ട്രെയിനിങ് എങ്ങനെ പോകുന്നു, നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ കരുതലും എന്നെ അറിയിച്ചതിനായി ഞാൻ സ്തുതിക്കുന്നു. തുടർന്നും ദൈവമക്കൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന എൻ്റെ മേലും എൻ്റെ കുടുംബത്തിന് മേലും ഞാൻ ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം തീർക്കുന്നു.